മാതാജിയൊന്നും കേൾക്കണില്ലല്ലോ, ക്ലാസ് തുടങ്ങാതെ. ക്ലാസ് തുടങ്ങിയില്ല മാതാജി. ഓക്കെ. മാതാജി, ഒരു സംശയം. പറഞ്ഞോ മാതാജി. നമുക്ക് ഈ ക്ലാസ് മനസ്സിലായെങ്കിൽ അടുത്ത ക്ലാസ്സിൽ കയറാൻ പറ്റുമോ, പങ്കെടുക്കാൻ പറ്റുമോ? പങ്കെടുക്കാൻ പറ്റും. അറ്റൻഡൻസ് ഈ ക്ലാസ്സിൽ തന്നെ ആയിരിക്കണം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വീഡിയോ ആകെ അംബിക മാതാജി, ജിജ മാതാജി, പ്രീന മാതാജി, സിംന മാതാജി, ഈ 4 പേരെ കാണുന്നുള്ളൂ. ബാക്കി ആരെയും കാണുന്നില്ല. രാധമ്മ മാതാജിയെ കണ്ടു, സുജാത മാതാജി വന്നു. ബാക്കി ആരും വന്നിട്ടില്ല. ഉണ്ട്, പക്ഷെ പടം വന്നത് ഉഷാകുമാരി കാണുന്നില്ലേ മാതാജി? ഇല്ല, ആരെയും കാണുന്നില്ല. ഞാനുണ്ട്, വീഡിയോ ഓണാണ്, പക്ഷെ എന്താണ് കാണാത്തെന്ന് എനിക്കറിയില്ല. മാതാജിനെയും കാണുന്നില്ലല്ലോ. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കിക്കോളൂ. വീഡിയോ ഞാൻ ഓണാക്കിയിട്ടുണ്ട് മാതാജി, പക്ഷെ എന്തോ പിന്നെ എന്താ മാതാജിയോട് മാത്രം ഭഗവാൻ അങ്ങനെ ചെയ്തത്? മുകളിൽ നമ്മുടെ പിക്ചർ കാണുന്നിടത്ത് എന്റേത് കാണുന്നില്ല. അത് എന്താണെന്ന് അറിയില്ല. അതിന്റെ കുട്ടികൾ, എനിക്ക് അറിയില്ല അതിന്റെ കൂടുതൽ വശങ്ങൾ. കുട്ടികൾ ആരോടെങ്കിലും പിന്നീട് ചോദിച്ചു. സെറ്റിംഗിൽ എന്തെങ്കിലും മാറ്റി എടുക്കണ്ടോ മാതാജി? അതായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്ന് ആരും കേറിയിട്ടില്ലല്ലോ മാതാജി നമ്മുടെ ക്ലാസ്സില്. മാതാജി പേര് കേട്ടിട്ടുണ്ടല്ലോ. അതെന്താ? കുറെ പേര് 6:30 സമയത്തിന് മാറ്റി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് പോവണ്ടേ അവര്? അതെ, ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു 2 നേരം ഇതിന് ഡിലീറ്റ് ചെയ്ത് അതിൽ തന്നെ ഞാൻ പറഞ്ഞ പേരും നമ്പരും ഇടാൻ പറഞ്ഞു, അതിലോട്ട് ആക്കാന്ന് പറഞ്ഞിട്ട് ഇതിലോട്ട്. ഹരേ കൃഷ്ണ. ഇതിലിപ്പോ എത്ര പേര് വന്നിട്ടുണ്ട്? ഹരേ കൃഷ്ണ. ക്ലാസ്സിന് തന്നെ വന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വീഡിയോ ഓണാക്കാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓണാക്കിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 1 ഭഗവത്ഗീത അധ്യായം 1 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ക്ലാസ് തുടങ്ങാണ്. അത്യാവശ്യം കുറച്ച് കോൾഡ് ഉണ്ട്, അതുകൊണ്ടാട്ടോ കുറച്ചിങ്ങനെ ഒരു ബുദ്ധിമുട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 1ാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം, അല്ലെങ്കിൽ വേറൊരു പേരും കൂടി ശ്രീല പ്രഭാതർ കൊടുത്തിട്ടുണ്ട് അധ്യായത്തിന്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, ഇതാണ് അധ്യായത്തിന്റെ പേര്. അപ്പൊ നമ്മള് അധ്യായം 1 18 ദിവസത്തെ യാത്ര തുടങ്ങാണ്. 18 ദിവസം നിർത്താതുള്ളൊരു യാത്രയാണ് നമ്മുടെ. നോൺ സ്റ്റോപ്പ് ട്രെയിൻ ആണത്, ഒട്ടും സ്റ്റോപ്പ് ഇല്ല അതിന്. 18 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മളതില് ഇറങ്ങാൻ പാടില്ല. കഴിഞ്ഞത് തോന്നണോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇറങ്ങാൻ പാടില്ല അതിന്റെ ഉള്ളിൽ ഇരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അത്രയാണ് നമ്മുടെ അത്. അപ്പൊ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഈ 18 ദിവസം നമുക്ക് യാതൊരുവിധ തടസ്സങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഭഗവാന്റെ ക്ലാസ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് അവസരം തരണേ നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ ആഗ്രഹിക്കുമ്പോ ഭഗവാൻ നമുക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി തരും. അങ്ങനെയാണല്ലോ.
അപ്പൊ അതുകൊണ്ട് ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. നമ്മൾ മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ഭഗവാൻ കൂടി വിചാരിക്കണം. ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും അങ്ങനെയല്ലേ, നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൂടി വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനോട് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ 60ാമത്തെ ബാച്ചാണിത് ഭഗവത്ഗീത നമുക്കിന്ന് തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മള് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പറഞ്ഞില്ലേ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മള് 3 ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് പോകുന്നത്. ചിലപ്പോ ഒരു 10 മിനിറ്റ് ലേറ്റ് ആകാം ഫസ്റ്റത്തെ ക്ലാസ് ആയതുകൊണ്ട്. അപ്പൊ ആദ്യത്തെ ഭാഗം നമ്മള് ഇപ്പൊ നമ്മളൊരു ബുക്ക് വായിക്കുന്നതിന് മുൻ നമ്മൾ അതിന്റെ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നമ്മളൊന്ന് നോക്കൂല്ലേ, അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ അറിയാനായിട്ട് നോക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ബുക്കിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് നമ്മൾ നോക്കും. അതിനുശേഷമാണ് നമ്മൾ ബുക്ക് വായിക്കാനായിട്ട് തുടങ്ങുക അല്ലെ. സാധാരണ ഒരു ബുക്ക് നമ്മൾ മേടിക്കുമ്പോൾ അങ്ങനെയാണ്, ആദ്യം തന്നെ അതിന്റെ ഉള്ളടക്കം നോക്കും, അതിന്റെ എഴുതിയത് ആരാണ് അവരെ കുറിച്ചൊക്കെ നോക്കും, എന്നിട്ട് നമുക്ക് ഇഷ്ടമായെങ്കിൽ നമ്മൾ ബുക്ക് മേടിക്കാം. അപ്പൊ അതേപോലെ തന്നെ നമുക്കിവിടെ ആ ബുക്കിന്റെ വ്യാഖ്യാതാവിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കി ആ ബുക്കിന്റെ മഹാത്മ്യത്തെ കുറിച്ച് അറിഞ്ഞിട്ട് നമുക്ക് ഭഗവത്ഗീതയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാകും എത്രയോ ശ്രേഷ്ഠമായ വിശിഷ്ടമായ ഗ്രന്ഥമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. നമുക്കറിയാം ഭഗവാന്റെ വാണിയാണ്, പക്ഷെ അതിന് കുറെ പ്രത്യേകതകളുണ്ട് ആ ബുക്കിന്. ഭഗവത്ഗീത എന്ന് പറയുന്നത്, ഭഗവത്ഗീത എന്ന് പറയുമ്പോ തന്നെ നമുക്കറിയാം ഭയങ്കര ഒരു എനർജിയാണ് ഭഗവത്ഗീത എന്ന് പറയുമ്പോ തന്നെ. അപ്പൊ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ പറയുന്നതില് നിങ്ങൾക്ക് സ്പീഡ് കൂടുതൽ തോന്നുന്നുണ്ട്, എന്തെങ്കിലും മനസ്സിലാവായിട്ടുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പൊ കുറെ അങ്ങനത്തെ വലിയ വലിയ സംശയമാണെങ്കിൽ നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യാം. അല്ല സ്പീഡ് കൂടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പറഞ്ഞോളൂ കേട്ടോ, കാരണം അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതപ്പോ തന്നെ പറയാം, സ്പീഡ് കൂടുണ്ട് പറഞ്ഞോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മനസ്സിലാവണില്ല, എന്തെങ്കിലും വാക്കൊക്കെ ആണെങ്കിൽ അപ്പൊ തന്നെ ചോദിച്ചോളൂ, മാതാജി അതെന്താ പറഞ്ഞെന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. 1ാമത്തെ അധ്യായം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു അല്ലെ, അപ്പൊ ഭഗവത്ഗീത കുറിച്ച് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോണിന്റെ അണ്ടറിലാണ് നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ നടക്കുന്നത്. മംഗലാപുരത്തുള്ള ഇസ്കോൺ ക്ഷേത്രം, ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മംഗളൂരിൽ നിന്നാണ് നമുക്ക് ഈ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സുകൾ നമുക്ക് നൽകുന്നത്. അപ്പൊ നമ്മള് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞൊന്നല്ല അല്ലെ, ഭഗവത്ഗീത യഥാരൂപം ആണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. അതിന്റെ വ്യാഖ്യാതാവാണ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരാണ് ഈ ബുക്കിന്റെ വ്യാഖ്യാതാവ്. ഭഗവത്ഗീത യഥാരൂപത്തിന്റെ അതേപോലെ തന്നെ ഇസ്കോൺ എന്ന അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, അതിന്റെ സ്ഥാപകാചാര്യൻ കൂടിയാണ് ആര്, ഇദ്ദേഹം AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. ഇസ്കോണിന്റെ സ്ഥാപകാചാര്യൻ കൂടിയാണ് അദ്ദേഹമാണ് ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നമുക്കൊന്ന് പറയാം. അപ്പൊ അദ്ദേഹം എന്ന് പറഞ്ഞാല് ശ്രീല പ്രഭുപാദർ എന്ന് പറയാം നമുക്ക് എളുപ്പത്തിൽ, ചെറിയൊരു ഷോർട്ട് ആക്കിയിട്ട്. അദ്ദേഹം കൽക്കട്ടയിലെ ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജന്മം എടുത്തത്. അപ്പൊ വൈഷ്ണവരെന്ന് പറഞ്ഞാല് വിഷ്ണുവിനെ ഭഗവാനെ ആരാധിക്കുന്നവരെയാണ് വൈഷ്ണവരെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജന്മം എടുത്തത് തന്നെ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഭക്തന്മാരായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, ഭക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടികളാകുമ്പോൾ അതേ രീതിയിൽ തന്നെയായിരിക്കും ആ കുട്ടികളും വരുന്നത്. ഭക്തിയിൽ ആ ഒരു രീതിയിൽ തന്നെ വളർന്നു പോകുന്നവരായിരിക്കും, നമുക്കറിയാവുന്നതാണുള്ളത്. അപ്പൊ അങ്ങനെ അദ്ദേഹം വലുതായപ്പോ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം, അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരമാണ് വൈദിക ജ്ഞാനം, ഈ എല്ലാവരിലേക്കും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമായിട്ട്, ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമാക്കിയിട്ട് മാറ്റാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ഇദ്ദേഹം ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ എന്ത് തുടങ്ങിയത്, ഭഗവത്ഗീതയല്ല എന്താണ്, വൈദിക ജ്ഞാനം മറ്റുള്ളവരിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാക്കി ഏറ്റെടുത്തത്. അതിന് അദ്ദേഹം തെരഞ്ഞെടുത്തത് ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആദ്യം തന്നെ എന്താ ചെയ്തത്, ഈ ഗ്രന്ഥങ്ങളെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു. അദ്ദേഹം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അദ്ദേഹം കൽക്കട്ടയിലാണ് ജനിച്ചതെന്ന് പറഞ്ഞില്ലേ, പക്ഷെ അദ്ദേഹം അത് പ്രാവർത്തികമാക്കാനായിട്ട് ആദ്യം കൽക്കട്ടയിലല്ല തുടങ്ങിയത്. അദ്ദേഹം എവിടേക്കാ പോയത്, അമേരിക്കൻ ഐക്യനാടുകളിലേക്കാ പോകുന്നത്. അവിടെ ചെന്നിട്ട്, അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാരത സംസ്കാരം പോലെയല്ല അവിടെ അല്ലെ, അത്രയും എന്താ പറയാ മോശപ്പെട്ട ഒരു സംസ്കാരം, അതായത് പല രീതിയിലും ഒരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന കുറെ ഹിപ്പികൾ എന്ന് പറയും, അവരുടെ ഇടയിലേക്കാണ് അദ്ദേഹം ചെല്ലുന്നത്. അവരെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നത്.
ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാനായിട്ടുള്ള ആ ഒരു കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നത്. കൃഷ്ണാവബോധം വെച്ചാല് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന് എങ്ങനെ ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക, ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത് ഇത്തരത്തിലുള്ള വ്യക്തികളെ. അത് അദ്ദേഹം വിജയിച്ചു. അങ്ങനെ അദ്ദേഹം 1966 ജൂലൈ മാസത്തില് ഇസ്കോൺ എന്നൊരു സംഘടന സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ അദ്ദേഹം അതിന്റെ പേരും അങ്ങനെ തന്നെ വെച്ചു, അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി. കൃഷ്ണ അവബോധ സമിതി, അതായത് ഭഗവാനെ ആരാധിക്കുന്നവരെ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവരുടെ ഒരു സംഘടന, ഒരു കൂട്ടമാണ്. എന്താണ്? ഭക്തന്മാരുടെ ഒരു കൂട്ടമാണ് എന്ത് ഈ കൃഷ്ണാവബോധ സമിതി എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം പിന്നെ നമ്മളെ ഇവിടെ നാട്ടിൽ എന്താ പറയാ, ഇന്ത്യയിൽ കുറെ സ്ഥലങ്ങളിൽ ഇസ്കോന്റെ സ്ഥാപനങ്ങളുണ്ട്, ഇസ്കോന്റെ സെന്ററുകളുണ്ട്. ഇപ്പൊ കേരളത്തിലും നമുക്കറിയാം കുറെ സെന്ററുകളുണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റിലും എന്തുണ്ട്? ഇസ്കോന്റെ സെന്ററുകളുണ്ട്. ഇപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത്, ഗുരുവായൂര്, തൃശ്ശൂര്, പാലക്കാട്, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, എല്ലാ സ്ഥലങ്ങളിലും സെന്ററുകളുണ്ട്. ചെറിയ ചെറിയ നാമഘട്ടങ്ങളുണ്ട്. അങ്ങനെ ഇസ്കോണിന്റെ ലക്ഷ്യം എന്താണ്? എല്ലാവരിലേക്കും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക, ഭഗവത്ഗീത എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഇസ്കോണിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം. അപ്പൊ അത് വിജയിച്ചു. കുറെ കാര്യങ്ങൾ, കുറെ ശാഖകളായിട്ട് ഇതിങ്ങനെ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് മാത്രം, ഭക്തി. എല്ലാവർക്കും എന്തെത്തിക്കുക? എല്ലാവരിലേക്കും ഭക്തി എന്താണെന്ന് എല്ലാവരെയും അറിയിക്കുക, ഭഗവാനെ കുറിച്ച് എല്ലാവരെയും അറിയിക്കുക, ഭഗവത്ഗീത മനസ്സിലാക്കുക, നാമം, ഭഗവാന്റെ നാമം ജപിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. അപ്പൊ ഏത് ഭാഷയിലായാലും എവിടെയായാലും എല്ലാവരുടെയും ഉദ്ദേശം ഒന്ന് മാത്രം, എന്താണ്? ഒരു ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എല്ലാവർക്കും. അതാണ് ഇസ്കോൺ എന്നൊരു സംഘടന ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോകുന്നത് നമ്മുടെ കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. ഇസ്കോൺ നമ്മളെ ശ്രീല പ്രഭുപാദരുടെ പേരില് അവിടെ ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഉള്ളതാണത്. ഇത് രാധാ ഗോവിന്ദ് അമ്പലത്തിലെ, നമ്മുടെ ഇസ്കോൺ മംഗലാപുരത്തുള്ള അമ്പലത്തിലെ പ്രതിഷ്ഠയാണ്. രാധാ ഗോവിന്ദാണ് അവിടുത്തെ വിഗ്രഹം. ഇത് അവിടുത്തെ അഡ്രസ്സാണ്. കുളായി ാണ് ഈ അമ്പലം ഉള്ളത്, അവിടുത്തെ സ്ഥലം. അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. ഈ താഴെ കാണുന്ന ആളാണ് അദ്ദേഹം, അവിടുത്തെ പ്രസിഡന്റ്. സന്യാസിയാണ്, സന്യാസിമാരാണ് ഈ അമ്പലം നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പൊ അവരെ ലക്ഷ്യം എന്താണ്? എല്ലാവരിലേക്കും ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും അറിയിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇദ്ദേഹം കാൺപൂർ IIT നിന്ന് പാസ് ഔട്ട് ആയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ ജീവിതം ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സന്യാസിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ ഗുരുവാണ് നമ്മൾ കാണുന്ന ജയപതാക സ്വാമി ഗുരു മഹാരാജ്. അദ്ദേഹമാണ്. അദ്ദേഹം മായാപൂര്, ഇസ്കോണിന്റെ ഹെഡ് ക്വാർട്ടർ മായാപൂർ, കൽക്കട്ടയിലെ മായാപൂരാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടർ. അവിടെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഗുരുവാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ ശ്രീല പ്രഭുപാദർ, ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ ഇതൊരു പരമ്പരയാണ്, ഗുരു പരമ്പരയാണ്. പരമ്പരയിലൂടെയാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി വരുന്നത്. അപ്പൊ ഇനി നമ്മൾ അടുത്തൊരു ചോദ്യം നമുക്ക് വരാം. എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം? നമ്മളിപ്പോ കുറെ ഭഗവത്ഗീതകൾ നമുക്കറിയാം ഉണ്ടെന്നുള്ളത് അല്ലെ, നമുക്കറിയാം മാർക്കറ്റില് കുറെ തരത്തിലുള്ള ഭഗവത്ഗീതകൾ കിട്ടാനുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കാം. കാരണം ഏത് ബുക്കായാലും പോരെ നമുക്ക് എന്നുള്ളത്. അപ്പൊ അതെന്തുകൊണ്ടാന്നുള്ളത്, ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ അതേപടി, യാതൊരു വിധത്തിലുള്ള കൂട്ടലോ കുറയ്ക്കലോ ഇല്ലാതെ അതേപടി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ്. അതായത് ഗുരു പരമ്പരയിലൂടെയാണ് അത് എത്തുന്നത്. ആ പരമ്പരയിലൂടെ, ഗുരുക്കന്മാരുടെ പരമ്പരയിലൂടെ എത്തുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? ഒരു ഗുരു പറഞ്ഞു തരുന്നത് അതേപടിയാണ് ആ ശിഷ്യൻ അനുസരിക്കുന്നത്. ശിഷ്യന്റേതായ രീതിയിലുള്ള യാതൊരു കൂട്ടിച്ചേർക്കലും അതിൽ ചെയ്യില്ല. ഗുരു എന്താണ് പറയുന്നത് അത് അതേപടി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാം. അതാണ് യഥാരൂപത്തിന്റെ പ്രത്യേകത. അപ്പൊ ഭഗവാന്റെ ആശയങ്ങൾ അതേപടി മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഈ ഗ്രന്ഥം സഹായിക്കും. അപ്പൊ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഈ യഥാരൂപത്തിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഫോളോ ചെയ്ത സമ്പ്രദായം, അടുത്തത് നമ്മൾ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. വൈഷ്ണവ പരമ്പരകൾ 4 തരത്തിലുണ്ട്. ഒന്ന് ശ്രീ സമ്പ്രദായം, രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം, മൂന്നാമത്തത് ബ്രഹ്മ സമ്പ്രദായം, നാലാമത്തത് കുമാര സമ്പ്രദായം. അപ്പൊ ഒന്നാമത്തതാണ് ശ്രീ സമ്പ്രദായം, രണ്ടാമത്തത് ബ്രഹ്മ സമ്പ്രദായം, മൂന്നാമത്തത് ഏതാണ്? ശ്രീ സമ്പ്രദായം, രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം, മൂന്നാമത്തത് ബ്രഹ്മ സമ്പ്രദായം, നാലാമത്തത് കുമാര സമ്പ്രദായം. 4 സമ്പ്രദായങ്ങൾ. അതില് നമ്മൾ ഫോളോ ചെയ്യുന്നത്
ബ്രഹ്മസമ്പ്രദായമാണ്. ഈ 4 സമ്പ്രദായവും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. കാരണം എല്ലാതും വൈഷ്ണവ പരമ്പരകളാണ്. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിക്കുക, അതേപോലെ തന്നെ ഭക്തി പ്രചരിപ്പിക്കുക, ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുക, ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ 4 സമ്പ്രദായത്തിന്റെ ലക്ഷ്യം. പക്ഷെ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മസമ്പ്രദായമാണെന്ന് മാത്രം. ഈ ശ്രീ സമ്പ്രദായം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്നതാണ്. രുദ്ര സമ്പ്രദായം മഹാദേവനിൽ നിന്ന് തുടങ്ങുന്നു. പിന്നെ ബ്രഹ്മസമ്പ്രദായം ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നു. പിന്നെ കുമാര സമ്പ്രദായം 4 കുമാരന്മാരിൽ തുടങ്ങുന്നു. ഈ 4 സമ്പ്രദായത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക, ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പക്ഷെ എന്താണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇതാണെന്ന് മാത്രം, ബ്രഹ്മസമ്പ്രദായമാണെന്ന് മാത്രം. അപ്പൊ ബ്രഹ്മസമ്പ്രദായത്തിന് നമ്മൾ ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായം എന്നാണ് പറയുന്നത് ഇവിടെ. കാരണം ബ്രഹ്മാവിൽ നിന്നും പിന്നെ മത്വാചാര്യനിലൂടെ പിന്നെ ഒരു ഗൗഡീയ പരമ്പര, അതായത് നമുക്ക് അതിനുശേഷം നമ്മൾ നാമജപത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. ഇതിന് മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒന്ന് ഭഗവത്ഗീത എല്ലാവരിലേക്കും എത്തിക്കുക, നാമം പ്രചരിപ്പിക്കുക, ഭഗവാന്റെ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ 22ാമത്തെ ആചാര്യനായിട്ട് വരുന്ന ചൈതന്യ മഹാപ്രഭുവിലൂടെയാണ് നടക്കുന്നത്. അപ്പൊ അദ്ദേഹം ഗൗഡീയ പരമ്പരയിലുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മളിത് ഈ സമ്പ്രദായം ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ജ്ഞാനം നമുക്ക് നേടേണ്ടത് ഗുരു പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ ഇത് എപ്പോഴും നേടേണ്ടത്. കാരണം ഭഗവാൻ ഇത് ഫസ്റ്റ് ആർക്കാ ഈ ഒരു ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്? ബ്രഹ്മാവിനാണ്. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, അദ്ദേഹം വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഈ പരമ്പര പോകുന്നത്. അപ്പൊ ഗുരു നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഗുരു പറഞ്ഞു തരുന്ന ജ്ഞാനം ഒരു ശിഷ്യൻ എന്താണ്, അതിൽ യാതൊരു തരത്തിലുള്ള കലർപ്പും ഇല്ലാതെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പരമ്പരയിലൂടെ നമ്മൾ നേടിക്കഴിയുമ്പോൾ നമ്മൾ ഈ ജ്ഞാനം നേടുന്നതിന്റെ ലക്ഷ്യം എന്താണ്? എപ്പോഴും സാക്ഷാത്കാരം നേടാം. അതാണ് നമ്മളെ ലക്ഷ്യം. അതായത് എല്ലാ വേദങ്ങളുടെയും നമ്മൾ അടിസ്ഥാന ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഭക്തന്മാരിൽ നിന്ന് നമുക്ക് കേൾക്കുമ്പോൾ, ആ പരമ്പരയിൽ വരുന്ന വ്യക്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ ഉദ്ദേശം നമുക്ക് കിട്ടും. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പഠിക്കാൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ, ആത്മീയമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ എപ്പോഴും ഒരു ഗുരുപരമ്പരയുമായിട്ട് കണക്ട് ചെയ്ത ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ഇതെല്ലാം കേൾക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഹരേ കൃഷ്ണ. അടുത്തത് പറയുന്നത് ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പറയുന്നത് അർജുനൻ ഭഗവാന്റെ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത്. അപ്പൊ അതുപോലെ തന്നെ അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് എന്ത് സാധിക്കുക? ഭഗവത്ഗീത ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, മിത്രമായിരിക്കണം. എന്നാലാണ് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ പതുക്കെ നമുക്ക് ഇതിലേക്ക് നമ്മൾ എത്തും. ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പൊ ഭഗവത്ഗീത ഉപദേശിച്ചത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ കൃഷ്ണന്റെ ഉപദേശപ്രകാരമായിരിക്കണം നമ്മൾ ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. അപ്പോ നമ്മള് ഭഗവത്ഗീത ഉപദേശകൻ ഭഗവാൻ കൃഷ്ണനാണെന്ന് പറഞ്ഞില്ലേ. കൃഷ്ണൻ എപ്രകാരമാണോ നമുക്ക് ആ നിർദ്ദേശം തരുന്നത് അതേപോലെ നമ്മൾ പാലിക്കണം. നമ്മൾ അതിനൊരു ഉദാഹരണം പറയുന്നത്, നമുക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് മേടിക്കും, പ്രിസ്ക്രിപ്ഷൻ ഡോക്ടർ തരും. അത് പക്ഷെ നമ്മൾ ഇഷ്ടത്തിന് കഴിച്ച് നമ്മൾ അസുഖം മാറില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മള് ഡോക്ടർ പറഞ്ഞ ആ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് നമ്മള് മരുന്ന് കഴിക്കുമ്പോഴാണ് നമ്മൾ അസുഖം മാറുന്നത്. അല്ലാതെ നമ്മുടെ ഫ്രണ്ട്സ് പറയുന്നതോ വീട്ടിലുള്ള മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് നമ്മൾ അത് ചെയ്യില്ല. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. ഇനി ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണെന്ന് പറയാം. ഭഗവത്ഗീത ഒരു മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. നമുക്കത് മനസ്സിലാക്കി തരാനായിട്ട് പറഞ്ഞിരിക്കുന്ന ഉദാഹരണം, നമ്മളൊരു മാർക്കറ്റിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് മേടിച്ചാല് നമുക്കത് ഉപയോഗിക്കാൻ അറിയണമെന്നില്ല ആദ്യമായിട്ട്. അപ്പൊ നമുക്ക് എന്തുണ്ടാവും? അതിന്റെ കൂടെ ഒരു യൂസർ മാനുവൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ അത് നോക്കി വായിച്ച് പഠിച്ച് നമ്മൾ അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കും. അതേപോലെ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമുക്കറിയില്ല നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ പൂർവികർ ചെയ്യുന്ന പോലെ കുറെ കാര്യങ്ങൾ ചെയ്തു പോകാം. പക്ഷെ അതിൽ തെറ്റുണ്ടാകാം, ശരിയുണ്ടാവും, നമ്മൾ അതേപോലെ ചെയ്തു പോകും.
ഈ ഭഗവത്ഗീത നമുക്ക് ഒരു വഴികാട്ടിയാണ്. നമ്മുടെ യൂസർ മാനുവലാണ് എന്ത് ഭഗവത്ഗീത, ലൈഫ് മാനുവലാണ് നമ്മുടെ. നമ്മൾ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും, ഭഗവത്ഗീതയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വഴികാട്ടിയാണ് എന്ത് ഭഗവത്ഗീത. അപ്പൊ നമ്മുടെ ലൈഫ് മാനുവലാണെന്ന് പറയാം എന്ത് ഭഗവത്ഗീത. അപ്പൊ നമുക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികൾ ഉണ്ടാകാം, പല സമയങ്ങളിൽ നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാവും. ആ സമയത്തെല്ലാം നമുക്കൊരു മാർഗനിർദ്ദേശം നൽകാൻ എന്തുകൊണ്ട് സാധിക്കും, ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. ഇവിടെ അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത് അങ്ങനത്തെ ഒരു സമയത്താണ്. നമുക്ക് പോകെ പോകെ അദ്ദേഹത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും, ഒട്ടും തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിന്ന് അർജുനൻ ദൃഢനിശ്ചയത്തോടെ തീരുമാനമെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോ ആ അർജുനന്റെ ആ മാറ്റം നമ്മൾ കാണും. നമ്മൾ അർജുനന്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്കും ജീവിതത്തിൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്കത് തരണം ചെയ്യാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും, ഭഗവത്ഗീതയിലൂടെ നമുക്ക് സാധിക്കും. ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങളാണുള്ളത്. അപ്പൊ ആകെ 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങൾ. അതിൽ 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്ന് പറയുന്നു. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ, അതായത് 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഭക്തിയോഗം എന്നും 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങൾ ജ്ഞാനയോഗം എന്ന് പറയുന്നു. അപ്പൊ ആദ്യത്തെ 6 അധ്യായങ്ങൾ 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, ലാസ്റ്റത്തെ അവസാനത്തെ 6 അധ്യായം 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്നും അറിയപ്പെടുന്നു. അതാണ് ആദ്യത്തെ ഭഗവത്ഗീതയുടെ 3ആയിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, രണ്ടാമത്തെ 6 അധ്യായം ഭക്തിയോഗം, മൂന്നാമത്തെ 6 അധ്യായം ജ്ഞാനയോഗം. അങ്ങനെ 3ആക്കിയിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. പിന്നെ ഭഗവത്ഗീത താരതമ്യപ്പെടുത്തി പറയാണ്, നമ്മൾ പഠിക്കാൻ പോകുന്ന ഗ്രന്ഥം എത്രയോ വിശേഷപ്പെട്ടതാണ് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഒരു ടോർച്ച് ലൈറ്റ് ആയിട്ടാണ് അത് താരതമ്യപ്പെടുത്തുന്നത്. അതായത് മറ്റുള്ള ഗ്രന്ഥങ്ങളെല്ലാം ടോർച്ചിന്റെ വെളിച്ചം പോലെ. ടോർച്ച് വെളിച്ചത്തിന്റെ പ്രത്യേകത എന്താണ്, അതായ ഒരു ഭാഗം മാത്രമേ പ്രകാശം കിട്ടുള്ളൂ അല്ലെ, ബാക്കിയുള്ള ഭാഗത്ത് പ്രകാശം ഉണ്ടാവില്ല. പക്ഷെ സൂര്യൻ എങ്ങനെയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിക്കുന്നതാണ് സൂര്യൻ. അപ്പൊ ഭഗവത്ഗീത മറ്റുള്ള ഗ്രന്ഥങ്ങൾ ഒരു ടോർച്ചിന്റെ ലൈറ്റ് പോലെ പ്രകാശം തരാണെങ്കിൽ ഭഗവത്ഗീത ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിപ്പിക്കുക, അതായത് നമ്മുടെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും, ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അത്രയും വിശിഷ്ടമായ ശ്രേഷ്ഠമായ ഗ്രന്ഥമാണ് എന്ത് ഭഗവത്ഗീത എന്ന് പറയാം നമുക്ക്. ഇനി ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ. അപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന് ഈശ്വരൻ, രണ്ടാമത്തെ ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന് ഈശ്വരനെ കുറിച്ച്. ഈശ്വരൻ എന്ന് പറഞ്ഞാല് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുന്നു. രണ്ടാമത്തത് ജീവാത്മാവ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മള് ആത്മാക്കളെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് വെച്ചാൽ ഈ ഭൗതിക പ്രപഞ്ചം, നമ്മൾ നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ കുറിച്ച് പറയുന്നു. അടുത്തത് കാലം. കാലം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പ്രപഞ്ചത്തില് ജീവിക്കുന്ന നമ്മുടെ ഒരു പീരീഡ് ഉണ്ടല്ലോ, ചിലപ്പോ 50 വയസ്സ് അല്ലെങ്കിൽ 60 വർഷം അല്ലെങ്കിൽ 70 വർഷം, എത്ര വർഷമാണോ നമ്മൾ ഈ ജീവിക്കുന്നത് ആ കാലയളവിനെയാണ് കാലം എന്ന് പറയുന്നത്. പിന്നെ കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയില് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്, ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് പറയുന്നു, കാലത്തെ കുറിച്ച് പറയുന്നു, കർമ്മത്തെ കുറിച്ച് പറയുന്നു. ഹരേ കൃഷ്ണ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ എല്ലാവർക്കും? സംശയമുണ്ടോ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്പീഡ് ഓക്കെ ആണോ? അതെ മാതാജി. കുറച്ച് നേരം വൈകി. ഓക്കെ ആണ് അല്ലെ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. സമയത്തിന് കേറണം മാതാജി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് നഷ്ടാവില്ലേ. അപ്പൊ ഇനി നമ്മളിപ്പോ ഭഗവത്ഗീത ഇനി മഹാത്മ്യത്തെ കുറിച്ച് പറയണം. അപ്പൊ നമ്മൾ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് പഠിച്ചു, ജനറൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കണ്ടു. ഇനി മഹാത്മ്യം, ഗീതാ മഹാത്മ്യം. ശങ്കരാചാര്യരാണ് ഗീതാ മഹാത്മ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് 7 മഹാത്മ്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് വായിച്ചു പോകാം. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് പറയുന്നുള്ളൂ, അറിയാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഗീതാശാസ്ത്രമിദം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം.
ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിതവ, ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അപ്പോ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിച്ച് പഠിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് എന്ത് ഭഗവത്ഗീത. അത് അതീന്ദ്രിയ സാഹിത്യമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു സാഹിത്യമാണ് ഭഗവത്ഗീത. അത് നമ്മൾ വേണ്ടവണ്ണം ഭഗവത്ഗീതയിലെ നിർദ്ദേശങ്ങൾ പിന്തുടരുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള ദുരിതങ്ങളും ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാകാനും ഭയത്തിൽ നിന്ന് മോചിതനാവാനും നമുക്ക് സാധിക്കും. ഭയം ഉണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല, ദുരിതം ഉണ്ടാവില്ല. നമ്മൾ വേണ്ട വിധത്തില് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. ഭയം ഉണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല, ദുരിതങ്ങൾ ഉണ്ടാവില്ല. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സാഹിത്യമാണ് എന്ത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. പക്ഷേ ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അജ്ഞരായവർക്ക്, അല്ലെങ്കിൽ അവിശ്വാസികൾക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം കിട്ടാൻ പോകുന്നില്ല. ഗീതാതേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ദീഹി പാപാനി പൂർവജന്മകൃതാനി ച. അപ്പൊ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ആരാണോ ഭഗവത്ഗീത വായിക്കുന്നത് ആ വ്യക്തിയെ ഭഗവാന്റെ കരുണം കൊണ്ട് മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കില്ല. അപ്പൊ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പാപങ്ങൾ ചെയ്തു പോകല്ല, നമ്മൾ അറിഞ്ഞും അറിയാതെ കുറെ തെറ്റുകൾ ചെയ്യാം, അതിന്റെ ഫലം നമ്മളെ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവത്ഗീതയ്ക്ക് അത് എന്ത് സാധിക്കും? കാരണം അത് അതീന്ദ്രിയ സാഹിത്യമാണെന്ന് പറഞ്ഞു, ഭഗവാന്റെ വാണിയാണ്. അപ്പൊ അത് ഇല്ലാതാക്കാനായിട്ട് ഭഗവത്ഗീത നിത്യവും വായിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷാപാതമില്ലാത്തൊരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കാടി പ്രധാനമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നതാണ് ഭഗവത്ഗീത. ഗംഗയാണെങ്കിലോ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഗംഗ നമുക്കറിയാം പരിശുദ്ധ നദിയാണ് ഗംഗ, അല്ലെ? അപ്പൊ ഇത് രണ്ടും ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ ഭഗവത്ഗീതയും ഗംഗാ നദിയും കമ്പയർ ചെയ്തു കഴിഞ്ഞാൽ ഗംഗാ നദിയേക്കാൾ ഒരുപടി മുന്നിലാണ് എന്ത് നിൽക്കുന്നത്? ഭഗവത്ഗീത നിൽക്കുന്നത്. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഗർഗീതാമൃത സ്നാനം സംസാര ബലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്താൽ ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പൊ നിത്യം ജലത്തിൽ സ്നാനം ചെയ്താൽ നമുക്ക് എന്ത് സാധിക്കും? ദേഹശുദ്ധി വരുത്താനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവത്ഗീതയാകുന്ന ജലത്തിലാണ് നമ്മൾ സ്നാനം ചെയ്യുന്നെങ്കിലോ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നിത്യം വെള്ളത്തിൽ കുളിച്ച് നമ്മളെ ദേഹം ശുദ്ധിയാക്കാനാണ് നമ്മൾ കുളിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത കൊണ്ട് നമ്മൾ സ്നാനം ചെയ്യുന്ന വെച്ചാൽ ഡെയിലി ഭഗവത്ഗീത വായിക്കുകയാണെങ്കിൽ നമ്മുടെ ഭൗതിക മാലിന്യങ്ങൾ, ജീവിതത്തിലുള്ള മാലിന്യങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നത്. കാമക്രോധ ലോഭ മോഹങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും, ഭൗതികമായിട്ടുള്ള ആസക്തികൾ ഉണ്ടാവും, ക്രോധം ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ ഭഗവത്ഗീത എന്താ പറയുക, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പഠിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. ഗീതാ സുഗീത കർത്തവ്യ കിമന്നേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്നാഭി നിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യം പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അസാധ്യമാണ്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു സാഹിത്യം പഠിക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം നമ്മൾ ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ഭഗവത്ഗീത ശ്രവിക്കുക വായിക്കുക ചെയ്താൽ മാത്രം മതി. കാരണം എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസമാണ് ഭഗവത്ഗീത. അപ്പൊ നമുക്ക് ഈ ഒരൊറ്റ ഗ്രന്ഥം മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പൊ എല്ലാ വേദസാഹിത്യങ്ങളും നമുക്ക് മനസ്സിലാക്കുന്നതിന് തുല്യമാണ്. കാരണം ഇതെന്താണ്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ഉപദേശിച്ചിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ.
ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവൻ പിന്നെ എന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണത്. അപ്പൊ ഗംഗാജലം പാനം ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? മോക്ഷം കിട്ടും. കാരണം അത്ര പരിശുദ്ധ നദിയാണത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഗംഗാ നദിയേക്കാൾ ശ്രേഷ്ഠത എന്തിനുണ്ടെന്ന് പറഞ്ഞു? ഭഗവത്ഗീതയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഭഗവത്ഗീത ഡെയിലി പാനം ചെയ്യാന്ന് വെച്ചാൽ ഡെയിലി വായിക്കുന്നവരുടെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനേക്കാളും ശ്രേഷ്ഠമാണ്. സർവോപനിഷദോ ഗാവോ ഉദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ മാതാജി ഒരു കാര്യം ചോദിച്ചോട്ടെ, കുട്ടികളത് ഏതാ ലിങ്ക്? അത് വേറെയാണ് മാതാജി, കുട്ടികളുടെ ഗ്രൂപ്പിലുണ്ടാവും. അത് ഗ്രൂപ്പ് അതെങ്ങനെയാ നമുക്ക് അത് മെസ്സേജ് ഇട്ടാല് നിങ്ങൾക്ക് അതിന്റെ തരുള്ളൂ മാതാജി. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് എന്ന് പറഞ്ഞ എന്താണ്? എല്ലാ ഉപനിഷത്തുകളുടെ സാരമാണ് ഭഗവത്ഗീത. അത് വേറെ. ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ഉപനിഷത്തുകളുടെയും സാരസർവസാണ് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ എല്ലാ ഉപനിഷത്തുകളും ആരാണ്? ഒരു പശുവിനെ പോലെയാണെങ്കിൽ ഭഗവാൻ ആ പശുവിനെ കറക്കുന്ന ഒരു ഗോപകുമാരനാണ്. അപ്പൊ ആ പശുക്കിടാവാണ് ആര്? അർജുനൻ. കാരണം അർജുനന് ഭഗവാൻ ആ പാലേറ്റ് എന്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്? ഇത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുനന് ഒരു പശുക്കിടാവിനെ പോലെ ഇതങ്ങട് എന്താ പറയുന്നത്? പശുവിനെ കിടാവിനെ പോലെ അത് നുകരുന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ പണ്ഡിതന്മാരും പരമഭക്തന്മാരും ഇത് പാനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാ ഭഗവത്ഗീത എന്ന് പറഞ്ഞത് എല്ലാത്തിന്റെയും സാരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കാൻ ഉത്സുകരാണ്. അതുകൊണ്ട് ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രം ഏതാണ്? ഭഗവാന്റെ ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗ്രന്ഥം ഏതാണത്? ഭഗവത്ഗീത. ഏകോ ദേവം, ഒരേ ഒരു ദേവൻ ആരാണ്? ദേവകി പുത്രനായിട്ടുള്ള വിശ്വപ്രപഞ്ചത്തിന്റെ ഈശ്വരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഒരേ ഒരു മന്ത്രം, ഭഗവാന്റെ നാമം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഒരേ ഒരു സേവനം എന്താണത്? ഭഗവാന്റെ സേവനം. ഭഗവാനെ സേവിക്കുക, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരേ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഇതാണ് 7 നമ്മുടെ ഭഗവത്ഗീത മഹാത്മ്യം പറയുന്നത്. ഇപ്പൊ നമ്മള് ഗ്രന്ഥകർത്താവിനെ കുറിച്ചും പഠിച്ചു, ഭഗവത്ഗീത മഹാത്മ്യം പഠിച്ചു, ജനറൽ ആയിട്ട് ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. ഇനി അധ്യായത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ പറഞ്ഞത് എല്ലാവർക്കും ക്ലിയർ ആണോ? സ്പീഡ് ഓക്കെ ആണോ? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഇതല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 1 അർജുന വിഷാദ യോഗം അധ്യായം 1ലേക്ക് കടക്കാം. നമ്മള് അധ്യായം 1ലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് എങ്ങനെയാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തതും കൂടി നമുക്ക് മനസ്സിലാക്കിയിട്ട് പോകാം. ആദ്യമായിട്ട് ഭഗവത്ഗീത പഠിക്കുന്നവരുണ്ടാവുമല്ലോ ഇതില്. അപ്പൊ നമ്മള് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അർജുനന് ഉപദേശിച്ചതാണ് എന്ത്? ഭഗവത്ഗീത. അപ്പൊ യുദ്ധം നടക്കാൻ പറഞ്ഞോളൂ മാതാജി. അർജുന വിഷാദയോഗ അല്ല, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണമാണല്ലോ ഒന്നാമതെയോ? 2 പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ മാതാജി, കേറിയപ്പോ ലേറ്റ് ആയി. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായത്തിന് 2 പേരുണ്ട്. അർജുന വിഷാദ യോഗം എന്നും പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ കൊടുത്തിരിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അത് എന്തുകൊണ്ടാന്ന് വെച്ചാല് അതിൽ പകുതി ഭാഗം നമുക്കറിയാം കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യത്തെ നിരീക്ഷിക്കുന്നതായിട്ടും പിന്നെ അർജുനന്റെ പ്രയാസമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അർജുനന്റെ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 2 പേര് അതില് നമുക്ക് യോജിച്ചതായിട്ട് പറയാം. അപ്പൊ ഒന്നാമത്തതിൽ നമുക്ക് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ കൃഷ്ണൻ അർജുനനാണ് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അതിന്റെ സാഹചര്യം വന്നത് വെച്ചാൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവാൻ അർജുനനത് ഉപദേശിച്ചു കൊടുക്കുന്നത്. കാരണം ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബങ്ങൾ, ഏതൊക്കെയാണത്? ധൃതരാഷ്ട്രനും പാണ്ഡവരും 2 കുടുംബങ്ങൾ, ഒരേ കുടുംബത്തിലുള്ള അവര് തമ്മിൽ, അവരുടെ മക്കള് തമ്മില് എന്താണ് 2 പേരുടെയും തമ്മിൽ അവര് സ്വത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നമ്മള് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് നടക്കാണ്? പ്രശ്നം എന്താ പറയാ? യുദ്ധം നടക്കാനായിട്ട്, യുദ്ധമല്ല സോറി
തർക്കം. തർക്കം എന്ന് പറയും അല്ലെ. തർക്കം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു സൈഡിൽ നിന്നാണ് തർക്കം വരുന്നത്. അപ്പൊ അത്യാഗ്രഹം കൊണ്ട് നമുക്ക് അങ്ങനെ പറയാം. അത്യാഗ്രഹം മൂലം ധൃതരാഷ്ട്ര മക്കള് പാണ്ഡവർക്ക് കൊടുക്കേണ്ട അവകാശങ്ങളൊന്നും കൊടുക്കാതെ എല്ലാതും അടക്കി വെച്ചിരിക്കുക. കാരണം ചേട്ടന്റെയും അനിയന്റെയും മക്കളാണ് പാണ്ഡവരും ദുര്യോധനാദികളും. അപ്പൊ രണ്ടുപേർക്കും തുല്യമായിട്ട് വീതിച്ച് കിട്ടേണ്ടതാണ് എല്ലാ കാര്യങ്ങളും. പക്ഷേ ദുര്യോധനാദികൾ, അതായത് ധൃതരാഷ്ട്രയുടെ മക്കൾ എന്ത് ചെയ്തു? അവരുടെ അത്യാഗ്രഹം മൂലം, സ്ഥാനമാനങ്ങളോടുള്ള ഒരു ആഗ്രഹം കൊണ്ട്, അവര് രാജ്യത്തിനോടുള്ള ഒരു അത്യാഗ്രഹം കൊണ്ട് അവര് പാണ്ഡവർക്ക് കൊടുക്കേണ്ട അവകാശങ്ങളൊന്നും കൊടുക്കാതെ എല്ലാതും അവരിൽ തന്നെ പിടിച്ചു വെക്കും. അപ്പൊ അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരായിട്ട് സന്ധി സംഭാഷണത്തിന് പോകും, കൊടുക്കാനായിട്ട് പറഞ്ഞു. പക്ഷെ ഇവര് തയ്യാറാകില്ല, ഭഗവാന്റെ വാക്ക് ഇവരാരും പാലിക്കില്ല. അങ്ങനെ പിന്നെ ഭഗവാൻ പറയും, എന്നാ ശരി, നിങ്ങളിത് മുഴുവൻ കൊടുത്തില്ലെങ്കിലും പകുതി രാജ്യം കൊടുക്കാൻ പറയും, അതും ചെയ്യില്ല. എന്നാ പോട്ടെ 5 ഗ്രാമം കൊടുക്കാൻ പറയും, അത് ചെയ്യില്ല. 5 വീട് കൊടുക്കാൻ പറയും, എന്നാ അതും ഇല്ലെങ്കിൽ പോട്ടെ 1 വീടെങ്കിലും കൊടുക്കാൻ പറയും. ഒന്നും കൊടുക്കാൻ ആര് തയ്യാറായില്ല? ദുര്യോധനൻ തയ്യാറാവില്ല. അത്ര അത്യാഗ്രഹമാണ് ആർക്ക്? ദുര്യോധനനും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അവിടെ യുദ്ധമല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കി യുദ്ധം എന്നൊരു സംഭവത്തെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ 11 അക്ഷൗണിപ്പടയായിട്ട് ദുര്യോധനാദികളും 7 അക്ഷൗണിപ്പടയും ഭഗവാനും ആണ് ആരുടെ പക്ഷത്ത്? പാണ്ഡവ പക്ഷത്തായിട്ട് യുദ്ധം തീരുമാനിക്കപ്പെടാണ്. അങ്ങനെ ആ യുദ്ധം തീരുമാനിക്കുമ്പോ ആ യുദ്ധഭൂമിയില് തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ട് പകച്ചു നിൽക്കുന്ന ഒരു അവസരത്തിൽ, കാരണം ഇവരൊക്കെ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നതാണല്ലോ എന്ന് കണ്ടുകൊണ്ട് പ്രയാസപ്പെട്ട് പകച്ചു നിൽക്കുന്ന അവസരത്തില്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അതായത് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ, അത്രയും തകർന്നു പോകുന്ന ഒരവസ്ഥ നമ്മൾ. കാരണം അർജുനനെ സംബന്ധിച്ച് തൊട്ട് എതിരെ നിൽക്കുന്നത് ആരാണ്? ദ്രോണാചാര്യര്. ദ്രോണാചാര്യർ ആരാണ്? അർജുനന്റെ ഗുരുവാണ് അല്ലെ. ഗുരു എന്ന് മാത്രമല്ല, അർജുനൻ എന്ന് വെച്ചാല് ദ്രോണാചാര്യർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും കൂടിയാണ്. അപ്പൊ അത്രയും വാത്സല്യത്തോടു കൂടിയാണ് അർജുനൻ എല്ലാ കാര്യങ്ങളും ആര് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ദ്രോണാചാര്യര്. അത്രയും മുൻഗണന ദ്രോണാചാര്യർ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ദ്രോണാചാര്യരാണ് എതിർപക്ഷത്ത് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഭീഷ്മദേവൻ. കാരണം ഇവരുടെ അച്ഛൻ ചെറിയ പ്രായത്തിലായിരിക്കുമ്പോൾ തന്നെ ഇവരുടെ അച്ഛൻ മരണപ്പെട്ടതാണ്. അപ്പൊ ഇവരെ വാത്സല്യത്തോടു കൂടി എടുത്ത് വളർത്ത് വലുതാക്കിയതൊക്കെ ആരാണ്? ഭീഷ്മദേവനാണ്. അപ്പൊ അത്രയും സ്നേഹത്തോടെയാണ് ഇവരൊക്കെ വളർത്തിയിരിക്കുന്നത്. അവരൊക്കെയാണ് എതിർപക്ഷത്ത് യുദ്ധത്തിനായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ കണ്ട് അർജുനന് സഹിക്കാൻ പറ്റാതെ, എന്ത് ചെയ്യുന്നു മനസ്സിലാക്കാത്ത ആ ഒരു അവസരത്തിലാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. ക്ലിയർ ആയോ ഇതുവരെ? അടുത്ത ക്ലാസ് 8:30 ഉണ്ടാവും നമ്മുടെ. പിന്നെ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ അധ്യായം ഭഗവത്ഗീത, ഒന്നാമത്തെ അധ്യായം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം. രണ്ടുപേരും അങ്ങനെ യോജിച്ചതാണ്. നമുക്ക് നോക്കാം. ചിലപ്പോ ഒരു 10 മിനിറ്റ് ക്ലാസ് ഒന്ന് ലേറ്റ് ആകാം, കാരണം കുറച്ച് ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് വന്ന കാരണം കൊണ്ട്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി സ്പീഡിൽ പോകാം, അല്ലെങ്കിൽ പതുക്കെ പോകാം. എന്ത് വേണം? ഈ സ്പീഡിൽ പോയാൽ മതി. ഇപ്പൊ 10 മിനിറ്റ് കൂടിയ കുഴപ്പമുണ്ടാവും ഒന്ന്? ഇല്ല, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ശ്ലോകം. ധൃതരാഷ്ട്ര ഇതിലാകെ ഒരു ശ്ലോകം, 700 ശ്ലോകത്തില് ഒരു ശ്ലോകം മാത്രമാണ് ധൃതരാഷ്ട്ര പറയുന്നത്. അതാണ് ഫസ്റ്റത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ഇവിടെ ഒന്നാമത്തെ ഫസ്റ്റത്തെ ശ്ലോകത്തിൽ തന്നെ ധൃതരാഷ്ട്ര ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ആരോടാ ചോദിക്കുന്നത്? സഞ്ജയനോടാണ് ചോദിക്കുന്നത്. അപ്പൊ സഞ്ജയൻ ആരാണ്? ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ ഈ സഞ്ജയൻ ധൃതരാഷ്ട്ര മന്ത്രിയാണ്. അപ്പൊ ഈ കൊട്ടാരത്തിലാണ് സഞ്ജയനും ധൃതരാഷ്ട്രം ഇരിക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനാണ്. അപ്പൊ ധൃതരാഷ്ട്ര അന്ധനായത് കൊണ്ട് തന്നെ ധൃതരാഷ്ട്രക്കൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷെ ഈ സഞ്ജയന്റെ ഗുരുവായിട്ടുള്ള വ്യാസ മഹർഷി ഒരു അനുഗ്രഹം കൊടുക്കും. കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ട് ദിവ്യ ചക്ഷുസ്,
അതായത് ദിവ്യമായ നേത്രങ്ങൾ കൊടുക്കും. അപ്പൊ ആ നേത്രങ്ങൾ കൊണ്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് ടിവിയിൽ കാണുന്നത് പല സ്ഥലത്തെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ സാധിക്കുന്ന പോലെ സഞ്ജയന് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം അത് കണ്ട് ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കാണ്, ഇവിടെ മാമക എന്നൊരു വേർഡ് പറയുന്നുണ്ട്. മാമക എന്ന് പറഞ്ഞാല് എന്റെ മക്കൾ, എന്റെ ആ ഒരു സ്വാർത്ഥതാ മനോഭാവമാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും. അപ്പൊ തനിക്ക് മാത്രം, തന്റെ മക്കൾക്ക് മാത്രമാണ് ആ ഒരു അവകാശം ആരുറപ്പിക്കുന്നത്? ധൃതരാഷ്ട്രം ഉറപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചോദിക്കാണ്, എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. അപ്പൊ അത് ചോദിക്കുമ്പോ ധൃതരാഷ്ട്രോട് ചോദിക്കുമ്പോ സഞ്ജയൻ പറയുന്നത് എന്റെ മക്കളെ കുറിച്ചല്ല ചോദിക്കുന്നത്. അപ്പൊ തന്റെ മക്കൾ, അതായത് ദുര്യോധനൻ ഗുരുവിന്റെ അടുത്തേക്ക് പോയി ഗുരുവിനോട് ഇന്നത് കാര്യങ്ങൾ പറയുന്നു എന്നാണ് പിന്നെ ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. സഞ്ജയൻ ഇവിടെ സഞ്ജയൻ അങ്ങനെ പറയാണ്. അപ്പൊ ദുര്യോധനൻ പറയുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹദീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദൻ ഒരുക്കി നിർത്തിയിരിക്കുന്ന ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ദുര്യോധനൻ എന്താ ചെന്ന് പറഞ്ഞത് ആചാര്യന്റെ അടുത്ത്? അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇവിടെ ദുര്യോധനൻ രണ്ടാമത്തെ ശ്ലോകം ചൊല്ലിയോ? ഇല്ലല്ലോ. ഇല്ല, ഇടയ്ക്ക് ശ്ലോകം ഓരോന്ന് വിട്ടിട്ടാ പോണത്. അതാണ് കണക്ട് ചെയ്ത് പറഞ്ഞത് നിങ്ങൾക്ക്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയത് അതുകൊണ്ട് കേട്ടോ. എല്ലാ ശ്ലോകം ബുക്ക് വെച്ച് നോക്കണ്ട ഇപ്പൊ. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം എല്ലാ ശ്ലോകം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ആ ശ്ലോക നമ്പർ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ക്ലാസ് എടുക്കുമ്പോ ബുക്ക് നോക്കണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അത് മനസ്സിലാക്കാനായിട്ട് പാടാവും. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ് കേട്ടാ മതി. ബുക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തടുത്ത ശ്ലോകം ഏതാന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഇവിടെ എന്താണ് പറഞ്ഞത്? നയതന്ത്രജ്ഞനാണ് ദുര്യോധനൻ. വലിയ നയതന്ത്രജ്ഞനാണ്. മറ്റുള്ളവരെ എങ്ങനെ മറ്റുള്ളവരുടെ അതിനനുസരിച്ച് പറഞ്ഞ് കാര്യം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ ദുര്യോധനൻ. അപ്പൊ ദുര്യോധനൻ ഇവിടെ പറയുന്നത് അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ എന്നാണ് പറയുന്നത്. ഈ ദ്രുപദപുത്രന് ഒരു പേരുണ്ട് അല്ലെ? ആ പേരല്ല അവിടെ പറയുന്നത്, ദ്രുപദന്റെ പുത്രൻ എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ദ്രുപദന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ ദൃഷ്ടദ്യുമ്നനാണ് ശരിക്കും. പക്ഷെ ഇവിടെ ദ്രുപദന്റെ പേര് ഇങ്ങനെ എടുത്ത് പറയാൻ കാരണം, ദ്രുപദൻ എന്ന് പറഞ്ഞാല് ദ്രോണാചാര്യനും ദ്രുപദനും തമ്മിൽ, ദ്രോണാചാര്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനന്റെ ഇവരുടെയൊക്കെ ഗുരുവാണല്ലോ. അപ്പൊ ഈ ഗുരുവിന്റെ അടുത്ത് ചെന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഈ ദ്രോണാചാര്യനും ദ്രുപദനും തമ്മിൽ രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരില് ഈ ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാകാനുള്ള വരം ആര് നേടിയിട്ടുണ്ട്? ദ്രുപദൻ നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ദൃഷ്ടദ്യുമ്നൻ ജനിക്കുന്നത്. അങ്ങനെ ഈ ദൃഷ്ടദ്യുമ്നൻ ജനിച്ചു. ദൃഷ്ടദ്യുമ്നൻ വലുതായപ്പോ ഈ ആയുധമുറകളെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൃഷ്ടദ്യുമ്നനെ എവിടേക്കാണ് പറഞ്ഞയക്കുന്നത്? ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെ പറഞ്ഞയക്കുന്നത്. പക്ഷെ ദ്രോണാചാര്യര് ബ്രാഹ്മണനാണ്. അപ്പൊ ഒരിക്കലും അദ്ദേഹം ഒന്നും തന്റെ എന്താ പറയാ നിരസിക്കില്ല. കറക്റ്റായിട്ട് തന്റെ ചെയ്യേണ്ടതായിട്ടുള്ള ധർമ്മങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ദ്രോണാചാര്യര്. അപ്പൊ അദ്ദേഹം ദ്രുപദനോടുള്ള യാതൊരു വൈരാഗ്യവും കണക്കാക്കാതെ ദ്രുപദന്റെ പുത്രനെ എല്ലാവിധ ആയുധമുറകളും പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പൊ അതിനുശേഷം ഈ മുറകളെല്ലാം വെച്ചിട്ട് പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത് ആരാണ്? ദൃഷ്ടദ്യുമ്നനാണ്. അപ്പൊ ദൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദ്രോണാചാര്യരുടെ ശിഷ്യനാണല്ലോ. അപ്പൊ ചിലപ്പോ ഒരു സ്നേഹം ഉണ്ടാവും. പക്ഷെ ദ്രുപദൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഷ്യമായിരിക്കും വരാം. കാരണം ശത്രുപക്ഷത്താണല്ലോ. അപ്പൊ അതുകൊണ്ടാണ്, അത് മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ ദുര്യോധനൻ എന്ത് പറയണത്? ദ്രുപദപുത്രൻ എന്ന് എടുത്തു പറയുന്നത്. അപ്പൊ ഇനി വരുന്ന ശ്ലോകങ്ങളില് ദുര്യോധനൻ ഗുരുവിനോട് പറഞ്ഞു കൊടുക്കാണ് രണ്ട് സൈന്യത്തിലും ആരെല്ലാം ഉണ്ടെന്നുള്ളത് പേര് പറഞ്ഞു കൊടുക്കുന്നതാണ് ഇനി വരുന്ന ശ്ലോകങ്ങള്. അപ്പൊ അത് നമ്മൾ വിട്ടിട്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാണ്. അപ്പൊ അടുത്തത് പറയുന്നത് യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് തൊട്ടാണ് ഇനി തുടങ്ങുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ് മുഴക്കി. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ മൂന്ന് പേരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. ഇവരൊക്കെ ശംഖുകൾ ദിവ്യമായ ശംഖുകളാണ്. അപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖാണ് എന്ത്? പൗണ്ഡ്രം.
അപ്പൊ എല്ലാവരും ഓരോരുത്തരുടെ ശംഖെടുത്ത്, നമ്മൾ ടിവിയിൽ കണ്ടിട്ടില്ലേ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ശംഖെടുത്ത് ഊതിയിട്ട് യുദ്ധം തുടങ്ങുന്നതിന്റെ അടയാളം അറിയിക്കും. പിന്നെ കുറെ എന്താ പറയാ ഡ്രംസും ഒക്കെ അടിച്ച് ഭയങ്കര എന്താ പറയാ കാഹളം മുഴക്കിയിട്ടൊക്കെയാണ് യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. അതിന്റെ മുന്നോടിയായിട്ട് ഇവരെന്ത് ചെയ്തു, ഇവരവരുടെ ശംഖുകൾ മുഴക്കി. അപ്പൊ ഇവര് ശംഖുകൾ മുഴക്കുമ്പോൾ മറ്റുള്ളവരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ആരൊക്കെയാ മുഴക്കുന്നത്? അനന്ത വിജയം രാജ കുന്തി പുത്ര യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശങ്കാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാഥം മുഴക്കി. അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകളെടുത്ത് മുഴക്കാൻ തുടങ്ങി. യുധിഷ്ഠിരന്റെ ശംഖ് യുധിഷ്ഠിരൻ ഊതി, നകുല സഹദേവന്മാര് സുഘോഷമണി പുഷ്പകം, അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശംഖുകളെടുത്ത് എല്ലാവരും ആ യുദ്ധം തുടങ്ങാൻ പോകുന്നതിന്റെ അടയാളമായിട്ട് ശംഖ്, ദിവ്യമായ ശംഖുകളാണ് ഇവരുടെയൊക്കെ, അവരൊക്കെ അവരവരുടെ ശംഖുകളെടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. ഇപ്പൊ ശംഖുനാഥം മുഴക്കിയപ്പോ എന്താ സംഭവിച്ചത്? സഘോഷാധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ താരയൻ നഭശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു. ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം കേട്ടപ്പോ ഭൂമിയിലും അന്തരീക്ഷത്തിലും എന്ത് സംഭവിച്ചു? മാറ്റൊലി കൊണ്ടു. അപ്പൊ ഈ ശംഖിന്റെ നാദം എല്ലാവിടും ശബ്ദം ഉണ്ടാവാൻ തുടങ്ങി. അപ്പോ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർന്നു. പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല, രണ്ടു കൂട്ടരും ശംഖുനാഥം മുഴക്കി. പക്ഷെ ഹൃദയം പിളർന്നത് ആരെയാണ്? ധൃതരാഷ്ട്രപുത്രന്മാരുടെയാണ്. എന്തുകൊണ്ടാണ്? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസം. ഏതൊരാപത്തിലും അവരുടെ കൂടെ ഭഗവാൻ ഉണ്ടെന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഭഗവാനിൽ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാവില്ല. ഭഗവാൻ എല്ലാത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് പിളർന്നത്, പാണ്ഡവരുടെ ഹൃദയം പിളർന്നില്ല. അപ്പോ ഇനി യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താ പറയുന്നത് ഇവിടെ? അർജുന ഉവാച സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേത്ത നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ എന്റെ രഥം കൊണ്ട് നിർത്താം. ആരൊക്കെയാണ് യുദ്ധം ചെയ്യാനായിട്ട് ഈ യുദ്ധഭൂമിയിൽ വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഭയങ്കര അധികാരത്തിൽ പറയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ ഇവിടെ ആരാണ്? അർജുനന്റെ സാരഥിയാണല്ലേ, പാർത്ഥസാരഥിയായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ ച്യുതി ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ എന്ന് വിളിക്കുന്നത് അച്യുത എന്നാണ് വിളിക്കുന്നത്. ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവൻ എന്നാണ് അച്യുതൻ എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ ഇവിടെ ആരാണ്? ഏതൊരു സാഹചര്യത്തിലും വീഴ്ച പറ്റാത്തവനാണ് ഭഗവാൻ എപ്പോഴും. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ അച്യുത എന്ന് വിളിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, എന്റെ തേര് കൊണ്ട് എവിടെ നിർത്തണം? രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് നിർത്താം. ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഭയങ്കര ഗംഭീരത്തിലാണത് പറയുന്നത്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോ അർജുനൻ എന്ത് സംഭവിച്ചു? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. ആ പറഞ്ഞ ഉഷാറിപ്പ് ഇവിടെ ഇല്ല അർജുനൻ. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ വലിയ കാര്യത്തിൽ പറഞ്ഞു അല്ലെ, രണ്ട് സൈന്യത്തിന്റെയും സെന്ററിൽ കൊണ്ട് എന്റെ രഥം നിർത്ത്, ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാവാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല്, ആ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. അത് കയ്യിൽ നിന്ന് വഴുതി വീഴാൻ തുടങ്ങി, തൊലി ചുട്ടുനീറാനും തുടങ്ങി. അപ്പൊ കയ്യിലിരിക്കുന്ന വില്ല് താഴെ വീണു, രോമാഞ്ചമുണ്ടായി, ശരീരം വിറയ്ക്കാനും തുടങ്ങി. അർജുനന് ആകെ പ്രയാസമായി കണ്ടപ്പോ.
നച്ചാ ശക്നോമി വസ്താതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോ എന്ന് പറയുന്നത് ഇവിടെ എനിക്കിപ്പോ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. അപ്പൊ എനിക്ക് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ് ചെയ്യുന്നത്. എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, എന്താ പറയണത്? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം പറഞ്ഞത് എന്താണ്? 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്ത്, ഞാൻ ആരൊക്കെയാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ ഇപ്പോ അവരെയൊക്കെ കണ്ടപ്പോ അർജുനന് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ആരാ മുന്നിൽ നിൽക്കുന്നത്? ഭീഷ്മ പിതാമഹൻ, പിന്നെ ദ്രോണാചാര്യര്, പിന്നെ തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അവരൊക്കെ കണ്ടപ്പോ താൻ ഇവരെയൊക്കെ വധിക്കേണ്ടി വരില്ലേ എന്ന് ആലോചിച്ചിട്ട് അർജുനന് പ്രയാസം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഞാൻ കാണുന്നത് ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ചുറ്റും കാണുന്നത്. എനിക്ക് എന്റെ മനസ്സാണെങ്കിലോ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ അർജുനന്റെ വിഷാദത്തിന് 5 കാരണങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ് പറയേണ്ടത്? ഒന്ന്, അർജുനന്റെ മൃദുല ഹൃദയത്വം. അർജുനൻ ഭക്തനാണ് അല്ലെ. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു അർജുനൻ ഭക്തനും മിത്രവും പിന്നെ ആരാണ്? ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, ഭക്തൻ ശിഷ്യനും ആയതുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ജ്ഞാനം ഉപദേശിച്ചതും ഭഗവത്ഗീത ഉപദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഭക്തന്റെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് എന്ത്? മൃദുല ഹൃദയത്വം, എല്ലാവരോടും കാരുണ്യഭാവം. അപ്പൊ അതാണ് ഫസ്റ്റത്തെ അർജുനന്റെ വിഷാദത്തിനുള്ള ഒരു കാരണം, എല്ലാവരോടും കാരുണ്യം. ഇവരൊക്കെ ഞാൻ വധിക്കേണ്ടി വരുമല്ലോ എന്നുള്ള പ്രയാസം. രണ്ടാമത്തത് ഭൗതികമായ സുഖാനുഭവങ്ങൾ. 3 പാപം. 4 കുടുംബ പാരമ്പര്യം. തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ 5 കാരണങ്ങളാണ് അർജുനന്റെ വിഷാദത്തിന്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തത് മൃദുല ഹൃദയത്വം. അർച്ചന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയുന്നതാണ്, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെല്ലാം കണ്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനന് ഇവരൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ബന്ധുമിത്രാദികളാണ് എല്ലാവരും. അപ്പൊ അവരെ കണ്ടപ്പോ കാരണം ഇവരൊക്കെ ഞാൻ വധിക്കേണ്ടി വരൂലേ എന്ന് ആലോചിച്ചുകൊണ്ട് എന്റെ മുഖം വരളാനും അവയവങ്ങൾ തളരാനും തുടങ്ങി. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ. നച്ചാ ശ്രേയേനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോ എനിക്ക് വിജയവും വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട. കാരണം ഭൗതികമായ സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞ എന്താണ്? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഇപ്പൊ അർജുനൻ എന്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നത്? രാജ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. അത് നമ്മുടെ ഭൗതികമായ ആഗ്രഹമാണ്, ഭഗവാനുമായി ബന്ധപ്പെട്ടതല്ലല്ലോ, നമ്മുടെ ഭൗതികമായ ആഗ്രഹമാണ്. അപ്പൊ ഈ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തു കഴിഞ്ഞാല് എന്താണ് സംഭവിക്കുന്നത്? അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട്? ഇവരൊക്കെ കൊന്നിട്ട് ഈ രാജ്യം കിട്ടുന്നതുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു വിജയം എനിക്ക് വേണ്ട, രാജ്യവും വേണ്ട, എനിക്കായ സുഖവും വേണ്ട എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. പിന്നെ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? പാപമേവാശ്രയേ തസ്മൻ ഹത്വൈ താനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കൂ എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ മൂന്നാമത്തെ പറയുന്നത് പാപമല്ലേ. അർജുനൻ ചോദിക്കാണ്, ഇവരൊക്കെ കൊന്നു കഴിഞ്ഞ്, ഇവർ അക്രമികളായിരിക്കാം, പക്ഷെ ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് പാപമല്ല കിട്ടാൻ പോകുന്നത്. ഇവരൊക്കെ ഹിംസിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ലൊരു കാര്യമല്ല നമ്മൾ ചെയ്യുന്നത്. അവര് പാപികളായിരിക്കാം, പക്ഷെ നമ്മൾ എന്തിനാണ് ഇവരൊക്കെ വധിക്കുന്നത്? ഇവരൊക്കെ നമ്മളെ ബന്ധുക്കളല്ലേ, ഇവരെ കൊന്നിട്ട് നമുക്ക് എന്ത് സുഖം കിട്ടാനാണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു സുഖം നമുക്ക് വേണ്ടല്ലോ എന്നാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. അപ്പൊ മൂന്നാമത്തെ കാരണം പാപം.
നാലാമത്തെ മൂന്നാമത്തെ അപ്പൊ നമ്മളോട് പറയുന്നത് നമ്മുടെ ശാസ്ത്രങ്ങൾ അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികളുണ്ട്. ഇവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്ന് പറയുന്നത്. കാരണം പാപികളാണെങ്കിലും ഇവരെ വധിക്കണമെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണ് പാപികളെ ഉടനെ വധിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ആരൊക്കെയാണ് പാപികള്? നമ്മുടെ ശാസ്ത്രങ്ങൾ അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികൾ പറയുന്നത്. ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവര് ആരാണ്? പാപികളാണ്. അവരെ ഉടനെ വധിക്കണം. ഒന്ന് വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, അന്യന്റെ ഭാര്യയെ അപഹരിക്കുക. ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട് പാണ്ഡവരോട്. അപ്പൊ അവര് ആരാണ്? പാപികളാണ്. അവരെ ഉടനെ വധിക്കേണ്ടവരാണ്. അവരെ കൊന്നു കഴിഞ്ഞാൽ പാപമില്ല എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി അടുത്തത് കുടുംബ പാരമ്പര്യം. അഥർഭാഭിഭവാ കൃഷ്ണ പ്രതിശന്തി കുലസ്ത്രീയ ശ്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണി കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുന്നത്? സ്ത്രീകളെല്ലാം ദുഷിച്ചു പോകാനും പിന്നെ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കാനും സാധ്യതയുണ്ട്. കാരണം നമ്മളൊരു യുദ്ധം നടക്കുമ്പോ യുദ്ധത്തിന് സഹായിക്കാനായിട്ട് പോകുന്നവരായിരിക്കും? ഓരോ കുടുംബത്തിലെയും ചിലപ്പോ ഭർത്താക്കന്മാരായിരിക്കാം, ചിലപ്പോ മക്കളായിരിക്കാം, ചിലപ്പോ അച്ഛന്മാരായിരിക്കാം, അല്ലെ? ഓരോ വീട്ടിലെ എല്ലാവരും പോകും. അപ്പൊ അവിടെ സ്ത്രീകൾ മാത്രം, പുരുഷന്മാര് മുഴുവനും സഹായിക്കാനായിട്ട് പോകുമ്പോ സ്ത്രീകളും കുട്ടികളും മാത്രം. അങ്ങനെ ഇവര് യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെയും കുട്ടികളെയും നോക്കാൻ ആരും ഇല്ലാതാവും. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോ സ്ത്രീകൾക്ക് എന്ത് സംഭവിക്കാം? സ്ത്രീകള് ദുഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. അവരെ നോക്കാൻ ആരുമില്ല, അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ ആരുമില്ലാതെ അവര് ദുഷിച്ചു പോകാനും, അവർക്ക് സ്ത്രീത്വം ദുഷിച്ചു പോയി കഴിഞ്ഞാൽ വേണ്ടാത്ത കുട്ടികളൊക്കെ ജനിക്കാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ കുടുംബ പാരമ്പര്യം നശിച്ചു പോകും എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അങ്ങനെ അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അർജുനൻ നിൽക്കാണ്. ന ചൈത ദിഗ്മ കതരന്നോ ഗരീയോ യത്വാ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേതാർത്ഥരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ ഇവരാൽ തോൽക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ യുദ്ധമാണെങ്കിലോ മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ എന്താണ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വിഷമിച്ചാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. ദൃഢനിശ്ചയത്തോടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അർജുനൻ ഇപ്പോ നിൽക്കുന്നത്. അപ്പൊ ഈ 5 കാരണങ്ങളാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറയുന്നത്. ഒന്ന് ഏതൊക്കെയാണ്? ഫസ്റ്റത്തെ കാരണം എന്താ പറഞ്ഞത് നമ്മള്? ഫസ്റ്റത്തെ കാരണം ഹരേ കൃഷ്ണ പോയോ? ഹൃദയത്വം. രണ്ടാമത്തത് സുഖാനുഭവങ്ങള്. മൂന്നാമത്തത് പാപം. 4 കുടുംബ പാരമ്പര്യം. 5 തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഇത് ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ. ധൃതരാഷ്ട്ര എങ്ങനെയാണ്? ധൃതരാഷ്ട്രക്ക് തന്റെ മക്കൾക്ക് എന്ത് പറ്റിയെന്ന് മാത്രം അറിഞ്ഞാൽ മതി, ബാക്കി ഒന്നും അറിയേണ്ട ആവശ്യമില്ല ധൃതരാഷ്ട്ര. അർജുനനാണെങ്കിലോ യുദ്ധം ചെയ്യണ്ടെന്ന് വിചാരിച്ച് വിഷമിച്ച് നിൽക്കുക, യുദ്ധം ചെയ്യാനേ താല്പര്യമില്ലാതെ. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും രീതിയിൽ ഇവരെ തോൽപ്പിച്ച് ആ രാജ്യം മുഴുവൻ കൈയടക്കാൻ വേണ്ടിയിട്ടാണ് ദുര്യോധനൻ നിൽക്കുന്നത്. അപ്പൊ ഒരേ സാഹചര്യത്തില് വ്യത്യസ്തമായ രീതിയിലാണ് ഓരോരുത്തരുടെ പ്രതികരണങ്ങൾ. അഹോ ബദ്ധമഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അർജുനൻ ചോദിക്കാണ്, നമ്മൾ എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? നമുക്കൊരു രാജ്യം കിട്ടാൻ വേണ്ടിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുക. അർജുനൻ അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ ദുര്യോധനാണെങ്കിലോ നേരെ തിരിച്ചാണ്, അല്ലെ? അർജുനൻ ചിന്തിക്കാണ് സ്വന്തം ജനങ്ങളെ കൊല്ലാൻ പാടില്ലല്ലോ രാജ്യത്തിന് വേണ്ടിയിട്ട്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പോ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം എന്താണ്?
യുദ്ധം ചെയ്യാതിരിക്കുന്ന സമയത്ത് തന്നെ അവര് വധിച്ചോട്ടെ എന്നാണ് അർജുനൻ തീരുമാനിക്കുന്നത്. കാരണം ക്ഷത്രിയ സമരമുറകളിലെ നിയമം എന്ന് പറഞ്ഞാല് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും കയ്യിൽ ആയുധം ഇല്ലെങ്കിലും അവരോട് നമ്മള് യുദ്ധം ചെയ്യാൻ പാടില്ല. പക്ഷെ അർജുനൻ പറയണ അങ്ങനത്തെ സമയത്ത് തന്നെ അവർ വധിച്ചോട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ എന്തിനില്ല, യുദ്ധം ചെയ്യാനില്ല. ഇപ്പൊ സഞ്ജയൻ എന്താ പറയണത്? ഇങ്ങനെയും പറഞ്ഞ് ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ കശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ തന്റെ വില്ലും ശരങ്ങളും എല്ലാം താഴെ വെച്ച് ദുഃഖിതോടെ തേരില് ഇരിപ്പായി എന്നാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ ആരോടെ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പൊ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇപ്പൊ ഇത്രയും കാര്യങ്ങള് ഇപ്പൊ നമ്മൾ അധ്യായം കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. എന്താണ്? അർജുനന്റെ ഭാഗത്താണ്, പാണ്ഡവരുടെ ഭാഗത്താണ് വിജയം എന്ന് പറയാനായിട്ട് പല പല കാരണങ്ങള് ഇതിൽ പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് ഇവിടെ ഷോർട്ടായിട്ട് പറയുന്നത്. ഒന്നാമത്തത് നമ്മൾ ഫസ്റ്റത്തെ ശ്ലോകം അല്ലെ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറയുന്നത്. അപ്പൊ ഈ ധർമ്മഭൂമി, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. അവിടെ എന്ത് മാത്രമേ വിജയിക്കുള്ളൂ? ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അപ്പൊ അത് അർജുനൻ വിജയിക്കും എന്നുള്ളതിന്റെ ഒരു പോയിന്റ് ആണ് അവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തത് അർജുനന്റെ രഥം, ഈ കുതിരകളെ, വെള്ള കുതിരകളെ പൂട്ടിയ ഈ രഥം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് അഗ്നിദേവ സമ്മാനിച്ച രഥമാണ്. അതിന് 3 ദിക്കിലും എന്ത് മാത്രമേ ഉള്ളൂ? 3 ലോകങ്ങളിലും വിജയം മാത്രമേ ഉള്ളൂ ആ രഥത്തിന്. അപ്പൊ അതും അർജുനന്റെ വിജയത്തിന്റെ രണ്ടാമത്തെ കാരണം പറയുന്നു. പിന്നെ ആ രഥത്തിന്റെ കൊടിമേല് ഹനുമാന്റെ അടയാളം ഉണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും ഹനുമാന്റെ കൊടി അടയാളം. അപ്പൊ ഹനുമാൻ ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്ത് ശ്രീരാമസ്വാമിയുടെ സഹായത്തിന് ഹനുമാൻ ഉണ്ടായിരുന്നു. അങ്ങനെ രാമരാവണ യുദ്ധത്തില് രാവണനെ തോൽപ്പിച്ചു. ഇപ്പൊ ഭഗവാൻ ഇവിടെ സ്വയം കൃഷ്ണനായിട്ട് അവതരിക്കുമ്പോഴും ഇവരുടെ സഹായത്തിന് ആരുണ്ട്? അദൃശ്യ സാന്നിധ്യം ഹനുമാന്റെ ഉണ്ട്. അപ്പൊ അതും ഇവരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്. പിന്നെ ഇവര് മുഴക്കിയ ശംഖുകള് ദിവ്യമായ ശംഖുകളാണ്, അതും ഇവരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ അർജുനന്റെ ഗാണ്ഡീവം, അർജുനന്റെ ഗാണ്ഡീവം ഒരിക്കലും തോൽവിയില്ലാത്തതാണത്. അപ്പൊ അതും അവരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്. പിന്നെ വന്നിട്ട് തെക്തജീവിതം. തെക്തജീവിതം എന്ന് പറയുന്നത് ദുര്യോധനൻ ഗുരുവിന്റെ അടുത്ത് ചെന്ന് പറയുന്ന ഒരു സംസാരം, ഒരു വാക്കെന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ വേണ്ടിയിട്ട് തയ്യാറായി വന്നിരിക്കുന്നവരാണ് ഈ പല യോദ്ധാക്കളും എന്നാ പറയുന്നത്. അപ്പൊ അവരൊക്കെ ജീവൻ കളയാൻ വേണ്ടി വന്നവരാണെന്ന് ദുര്യോധനൻ ഓൾറെഡി പറയാണ്. അപ്പൊ അവരൊക്കെ ജീവൻ കളയാന്ന് വെച്ചാൽ അത് ആരുടെ വിജയമാണ്? അവിടെ അർജുനന്റെ വിജയാണ്. അതാണ് ഇവിടെ തെക്തജീവിതം എന്ന് പറയുന്നത്. പിന്നെ മോക്ഷദ ഏകാദശി, ഇത് നടക്കുന്നത് ഒരു മോക്ഷദ ഏകാദശി ദിവസമാണ്. അപ്പൊ ഏകാദശി ദിവസം ആകുമ്പോ അവിടെ എപ്പോഴും എന്താണ് ഉണ്ടാവുക? ഏകാദശി എന്ന് വെച്ചാൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഘോഷ ഉത്സവമാണ് അല്ലെ ഏകാദശി. ആ ഏകാദശി വ്രതമാണിത്. ആ ഏകാദശി ഒരിക്കലും നമുക്ക് അധർമ്മികൾക്ക് ഒരിക്കലും അതുകൊണ്ട് എന്തുണ്ടാവില്ല? വിജയം ഉണ്ടാവില്ല. എപ്പോഴും ധർമ്മികൾ മാത്രമേ വിജയിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഏകാദശി ആയതുകൊണ്ടും ആരുടെ വിജയമായിരിക്കും അവിടെ? അർജുനന്റെ. പിന്നെ ഭഗവാനാണ് കൂടുതൽ. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥന ആയതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയും. ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? ഋഷികേശൻ എന്ന് പറയും. ആ ഋഷികേശനായിട്ടുള്ള ഭഗവാൻ ഉണ്ട് കൂടെ. ഭഗവാൻ കൂടി ഉണ്ടെങ്കിൽ അവിടെ ആര് കൂടി ഉണ്ടാവും? ഭഗവാന്റെ ലക്ഷ്മി ദേവി ഉണ്ടാവും കൂടെ അല്ലെ. അപ്പൊ അതും ആരുടെ വിജയത്തിന്റെ കാരണമാണ്? അർജുനന്റെ വിജയത്തിന്റെ കാരണമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ വിജയിക്കുമെന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്കിനി ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് നോക്കി പോകാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ ക്ലാസ് ഏതാണ്? 6:30 അല്ലേ? ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങള്? ഉണ്ടായിരുന്നു അല്ലെ? ഇപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേരെന്താണ്? സഞ്ജയൻ. സഞ്ജയൻ. ഭഗവാന്റെ ശംഖിന്റെ പേരോ? ഭഗവാന്റെ പാഞ്ചജന്യം. പാഞ്ചജന്യം.
ഭഗവാന്റെ ശംഖിന്റെ പേര്. അവിടെ ഭഗവാനെ വിളിക്കുന്ന പേരെന്താണ്? ഋഷികേശ എന്നാ പറയുന്നത് അല്ലെ? പാഞ്ചജന്യം ഋഷികേശ. ഋഷികേശനായിട്ടാണ് ഭഗവാനെ പറയുന്നത്. പിന്നെ അർജുനന്റെ വില്ലിന്റെ പേര് ഗാണ്ഡീവം. യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവം, ഭൗതികമായ സുഖാനുഭവങ്ങള്, പിന്നെ പിന്നെ പാരമ്പര്യം, കഴിവില്ലായ്മ അല്ലെ? ഈ 5 കാരണങ്ങളാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് പറയുന്നത്. ഇനി 6 തരത്തിലുള്ള അക്രമികൾ ആരെല്ലാമാണ്? വിഷം കൊടുക്കുന്നവൻ, വീട് വെക്കുന്നവൻ, ഉഷാറില്ലാത്തവർക്കും ആയുധം കൊണ്ട് ആക്രമിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, ഭാര്യയെ അപഹരിക്കുന്നവൻ. അതായത് 6 പറഞ്ഞു. ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, പിന്നെ ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. 6 തരത്തിലുള്ള അക്രമികൾ. അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ കണ്ടത്? ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, ഹനുമാന്റെ എനർജി പോരാട്ടോ. ഗാണ്ഡീവം, ജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, നിങ്ങളെന്താ വിഷമിച്ച് പറയുന്നത്? നമ്മൾ പഠിക്കുന്നത് ഭഗവത്ഗീതയാണ്. നമുക്ക് അത്ര എനർജി ഉണ്ടാവണം. ഭഗവാനെ കുറിച്ചല്ല നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ വിഷമിച്ചല്ല പറയേണ്ടത്. ഓരോ ദിവസവും നമുക്ക് ആ ക്ലാസ് കിട്ടുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണത്. അത്രയും എനർജിക്ക് ആയിരിക്കും നമ്മൾ പറയേണ്ടത് കേട്ടോ. ഉഷാറായിട്ടിരിക്കല്ലോ. മാതാജി അതൊന്നും കൂടി പറയാ അതിന്റെ ഉത്തരം. ഞാൻ അങ്ങടാ ചോദിക്കേണ്ടത്. എന്നെ കഴിഞ്ഞു പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളാ പറഞ്ഞിരുന്നത്. ഒന്നാമത്തേത് 10th ശ്ലോകം തൊട്ട് തുടങ്ങാം. ധർമ്മഭൂമി, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. രണ്ടാമത്തത് അർജുനന്റെ രഥം, ദിവ്യമായ രഥമാണ് അർജുനന്റെ രഥം. ആ രഥത്തുമ്മൽ എന്തുണ്ട്? ഹനുമാന്റെ കൊടിയടയാളുണ്ട്. പിന്നെ ദിവ്യമായ ശംഖുകള്, അർജുനന്റെ ശംഖ്, ഭഗവാന്റെ ശംഖൊക്കെ ദിവ്യമായ ശംഖുകളാണ്. പിന്നെ വന്നിട്ട് നമ്മൾ പറഞ്ഞു ഏകാദശിയാണ്. പിന്നെ അർജുനന്റെ വില്ല് ഗാണ്ഡീവം. പിന്നെന്താണ്? തെക്ത ജീവിതം. പിന്നെ ഭഗവാൻ കൂടെ ഉണ്ട്. ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ ആരുണ്ടാവും? ഭാഗ്യലക്ഷ്മി. ലക്ഷ്മി ദേവിനെ വെറുതെ വിളിച്ചാൽ വരില്ല. ലക്ഷ്മി ദേവിനെ വിളിക്കണമെങ്കിൽ ആരെ വിളിക്കണം കൂടെ? ഭഗവാനെ വിളിച്ചാലേ ലക്ഷ്മി. മനസ്സിലായോ? ഭർത്താവിനെ വിളിച്ചാലേ ഭാര്യ വരുള്ളൂ. ഭാര്യനെ വിളിച്ചാൽ ഭർത്താവ് വരണമെന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മോക്ഷദായക ഏകാദശി. ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങള്. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നു? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം.